എല്ലാവർക്കും മിടുക്കിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വലിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഗ്രിൽഡ് ഫിഷ് റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഗ്രിൽ ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ഫിഷ് എടുത്തിട്ട് അത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കാനായി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് 1 ടീസ്പൂൺ അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ലെമൺ ജ്യൂസ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മീനിൻ്റെ ഉൾഭാഗത്തും പുറം ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 30 മിനിറ്റോളം അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. മീനിൻ്റെ 2 ഭാഗത്തും തേച്ച് കൊടുക്കുന്നതിന് മുൻപ് മീൻ നന്നായി വരഞ്ഞു കൊടുക്കാൻ മറക്കരുത്. എന്നാൽ മാത്രമേ മീനിൻ്റെ ഉൾഭാഗത്തൊക്കെ നന്നായിട്ട് നമ്മുടെ മസാല പിടിക്കുകയുള്ളൂ. മീൻ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ തുറന്ന തരത്തിൽ നമ്മൾ മീൻ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഉൾഭാഗത്തു കൂടി മസാല തേക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഇത് നമ്മൾ ഇവിടെ ചെയ്ത് നമുക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് എളുപ്പമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിനുശേഷം നമുക്ക് നമ്മുടെ ഈ മീനിൻ്റെ മുകളിൽ ഒരു മിക്സ് കൂടി നമുക്ക് തേച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ടീസ്പൂൺ നമ്മൾ കുത്തിച്ചതച്ച മിളകെന്ന് പറയില്ലേ, ആ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് 2 ടീസ്പൂൺ സോയാ സോസും 2 ടീസ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു 10-12 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ മീനിൻ്റെ മുകളിൽ സെക്കൻഡ് കോട്ടായിട്ട് ഈ മിക്സ് തേച്ച് കൊടുക്കാം. ഉൾഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ വരഞ്ഞിട്ടുള്ള സൈഡില്ലേ അതിൻ്റെ ഇടയിലേക്കൊക്കെ ഈ മിക്സ് നന്നായിട്ട് തേച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത നമ്മുടെ ഈ മീൻ നമുക്ക് ഫ്രിഡ്ജിൽ 1 മണിക്കൂറോളം ഒന്ന് നന്നായിട്ടൊന്ന് ആ മസാലയ്ക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള നമ്മുടെ ട്രേ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബേക്കിംഗ് പേപ്പർ എടുത്തിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ ഞാനൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. ഈ ബേക്കിംഗ് പേപ്പർ ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് അതിൽ മുക്കിയതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മുടെ ബേക്കിംഗ് ട്രേയിൽ നമുക്കത് നിരത്തി വയ്ക്കാം. അതിനുശേഷം 2 സൈഡിലും ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മീൻ വെച്ച് കൊടുക്കാം. ഒരു ഭാഗം 15 മിനിറ്റോളം ഗ്രില്ല് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റേ ഭാഗം കൂടി മറിച്ചിട്ടതിന് ശേഷം ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിരുന്നത് ഒരു കട്ട്ള മീനായിരുന്നു. അതിൽ നന്നായിട്ട് നെയ്യുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഓയിലൊന്നും അപ്ലൈ ചെയ്യേണ്ടി വന്നില്ല. ഇനി നിങ്ങളെടുക്കുന്ന മീനിൽ നെയ്യൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിൽ അതിൻ്റെ മുകളിൽ മീനിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ ഈസിയും ടേസ്റ്റുമായിട്ടുള്ള ഒരു ഗ്രിൽ ഫിഷ് റെസിപ്പിയാണിത്. എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്